ഈ വാട്സാപ്പും ചാറ്റും ഒന്നുമില്ലാത്തൊരു കാലത്തെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. അന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നത് എൻ്റെ ബ്രദറാട്ടോ. അവന് ഷോപ്പിൽ പോകുമ്പോൾ ആകെ ഒന്നേ പറയാറുള്ളൂ, തക്കാളി പച്ചള പച്ചക്കറി. ഫ്ലോ ശ്രദ്ധിക്കണേ, തക്കാളി പച്ചള പച്ചക്കറി അങ്ങനെയാണ് പറയാറ്. കാലം മാറി, ടെക്നോളജി മാറി, പക്ഷെ അവൻ ഇന്നും ഷോപ്പിൽ പോകുമ്പോൾ ഉമ്മ എന്താ വേണ്ടി, തക്കാളി പച്ചള പച്ചക്കറി അല്ലേ എന്ന് പറയും. പക്ഷേ അങ്ങനെയാണ് നമ്മൾ. അല്ലല്ല, ടെക്നോളജി മാറി. ഇപ്പോൾ എന്താണ് എല്ലാവരും വാട്സപ്പ് വഴിയായി ചാറ്റ്. എൻ്റെ സിസ്റ്റർ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഈ നാട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ ചാറ്റൊക്കെ വൻ ഷോകാണെന്ന്. ഞങ്ങൾക്ക് എപ്പോഴും പറയാറില്ല പലചരക്ക് കടയിലെ വിശേഷങ്ങളാണ്, അല്ല ഐ ലവ് യു, ഐ മിസ് യു എന്നൊന്നും പറയാറില്ല എന്ന്. ഏറെക്കുറെ അത് സത്യമാണല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഈ കീ വഴക്കം ഇപ്പോഴും തെറ്റിക്കാതെ എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ബ്രദറിന് നല്ല എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഫ്രിഡ്ജ് മാഗ്നറ്റാണ്, ബാക്കിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ഗ്ലൂ ഇട്ട് സ്റ്റിക്ക് ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഹാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.